Hi friends, കുറഞ്ഞ ചിലവിൽ വീടുകൾ അലങ്കരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും ആ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന ടിപ്സ് ടൂൾസ് നൽകുന്ന ഒരു വീഡിയോ ചാനലാണ് ബിൽഡ് വിത്ത് PB എന്ന യൂട്യൂബ് ചാനൽ. ആദ്യമായാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. IKEA ഹൈദരാബാദ് വിസിറ്റ് ചെയ്ത വിശേഷങ്ങളുമായാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഫർണിച്ചർ സ്റ്റോർ വിസിറ്റ് ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ റീറ്റെയിലറാണ് IKEA എന്ന് പറയുന്നത്. സ്വീഡൻ ബേസ്ഡ് കമ്പനിയായ IKEA ഇന്ന് 49ഓളം രാജ്യങ്ങളിലായി 415ഓളം സ്റ്റോറുകൾ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. IKEAയുടെ പ്രത്യേകത അവരുടെ ഫർണിച്ചറുകൾ റെഡി ടു അസംബിൾ ആണ്. നമ്മൾക്ക് ചെറിയ ചെറിയ പാർട്സുകളായി മേടിച്ചു കൊണ്ടുപോയി വീട്ടിൽ തന്നെ അസംബിൾ ചെയ്യാവുന്ന, എങ്ങനെയാണ് അസംബിൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ധാരണ നൽകുന്ന രീതിയിലുള്ള പ്രോഡക്റ്റുകൾ വിൽക്കുന്ന ഒരു സ്ഥാപനമാണ് IKEA എന്ന് പറയുന്നത്. പന്ത്രണ്ടായിരത്തോളം പ്രോഡക്റ്റുകൾ ഉണ്ടെന്നാണ് IKEA അവകാശപ്പെടുന്നത്. 4 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ഹൈദരാബാദിലെ ഈ സ്റ്റോർ ഇവർ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു വീട് ഫർണിഷ് ചെയ്യാൻ ആവശ്യമായ A to Z എല്ലാ സംഗതികളും നമ്മൾക്കിവിടെ ലഭിക്കുന്നതാണ്. അവരുടെ എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾക്ക് കണ്ടു നോക്കുവാനും അത് തൊട്ട് നോക്കുവാനും അതിൻ്റെ ക്വാളിറ്റി നേരിട്ട് അനുഭവിക്കാനും ഉള്ള അവസരം നമുക്ക് അവിടെ ലഭിക്കുന്നു. 29ഓളം ഹെഡിങ്ങുകളായിട്ടാണ് ആ സ്റ്റോർ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വളരെ വിശാലമായ ഒരു റെസ്റ്റോറൻറ്റ് തന്നെ അവിടുത്തെ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഫ്ലോർ മാത്രം കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിരിക്കുകയാണ്. ഇനി ഇതേ ഭാഗം തന്നെ, ഇത്രയും ഭാഗം തന്നെ താഴേക്കും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ നമ്മൾ പോകുന്നത് മാർക്കറ്റ് ഹാളിലേക്കാണ്.
ലൈറ്റിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. വളരെ മോഡേൺ ആയിട്ടുള്ള എന്നാൽ മിനിമൽ ഡിസൈൻ ആയിട്ടുള്ള ഒരുപാട് ലൈറ്റുകൾ നമുക്ക് ഐക്കിയയുടെ സ്റ്റോറിൽ കാണാൻ സാധിക്കും. മാർക്കറ്റ് ഹാൾ അവസാനിക്കുന്നിടത്ത് നിന്ന് ഐക്കിയയുടെ സെൽഫ് സെർവ് ഫർണിച്ചർ ഏരിയയിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ഒരു വലിയൊരു ലോകം മൊത്തം ഈ ഫർണിച്ചേഴ്സും ഇവർ തരുന്ന പ്രോഡക്ട്സിൻ്റെയും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു വലിയ ഏരിയ, ഒരുപാട് സ്ക്വയർ ഫീറ്റ് ഏരിയ ഈ സാധനം തന്നെയാണ് കാണുന്നത്. കേരളത്തിൽ എങ്ങനെയാണ് നമുക്ക് ഐക്കിയ പ്രോഡക്റ്റുകൾ ലഭിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഹൈദരാബാദിൽ മാത്രമാണ് ഐക്കിയയ്ക്ക് ഫ്രീ ഡെലിവറി ഉള്ളത്. ബാക്കി വേറെ ഏത് സ്റ്റേറ്റിലേക്ക് പോകുമ്പോഴും ഡെലിവറി ചാർജുകൾ എക്സ്ട്രാ വാങ്ങുന്നതാണ് എന്നാണ് ഐക്കിയ പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വരുന്നതുവരെ ബൈ.